നമസ്കാരം. നമുക്കിന്ന് പുളിയെ പരിചയപ്പെടാം. അതായത് വാളൻ പുളിയെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പരാമർശിക്കുന്നത്. സിസാൽപിനേസി കുടുംബത്തിൽപ്പെട്ട വാളൻ പുളിയുടെ ശാസ്ത്രനാമം ടാമറിൻഡസ് ഇൻഡിക്ക എന്നാണ്. ടാമറിൻഡസ് എന്നത് അറബി ഭാഷയിൽ നിന്നുണ്ടായതാണ്. അറബിൽ ടാമർ എന്ന വാക്കിന് ഈന്തപ്പന എന്നാണ് അർത്ഥം. ടാമർ ഇന്ത്യൻ അഥവാ ഇന്ത്യയിലെ ഈന്തപ്പന എന്ന അർത്ഥത്തിലാണ് വാളൻ പുളിക്ക് ടാമറിൻഡസ് എന്ന് പേര് കിട്ടിയത്. വിറ്റാമിൻ സി, കാർബോഹൈഡ്രേറ്റ്, പൊട്ടാസ്യം, അയൺ, ടാർട്ടാറിക് ആസിഡ് എന്നിവ പുളിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പുളിമരത്തിൻ്റെ ഇല, പൂവ്, ഫലമജ്ജ, വിത്ത്, മരത്തൊലി എന്നിവ ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ്. വാളൻ പുളി ഇന്ത്യക്കാർ നിത്യേന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർത്ത് ഉപയോഗിക്കുന്നതിനാലാകാം വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുള്ള രോഗങ്ങൾ ഭാരതീയരുടെ ഇടയിൽ വളരെ കുറച്ചു മാത്രം കാണുന്നത്. പുളി വാദം ശമിപ്പിക്കുമ്പോൾ കഫത്തെയും പിത്തത്തെയും വർദ്ധിപ്പിക്കും, ദഹനശക്തി വർദ്ധിപ്പിക്കും, ദാഹം ശമിപ്പിക്കും. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു വർഷത്തിലേറെ പഴക്കമുള്ള പുളി ഉണക്കി പൊടിച്ച് അത് 1 ഗ്രാം മുതൽ 6 ഗ്രാം വരെ അളവെടുത്ത് തേനും ചേർത്ത് ദിവസം 2 നേരം വീതം കഴിച്ചാൽ തൊണ്ട ശുദ്ധമാകും, ശബ്ദം തെളിയും. അതായത് തൊണ്ടയുടെ കരകരപ്പ്, ശബ്ദത്തിലുണ്ടാകുന്ന ആ കരകരപ്പ് മാറി നല്ല സ്വീറ്റ് വോയിസ് ലഭിക്കുവാൻ ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നു. പുളിയിലേറ്റ തിളപ്പിച്ച അല്ലെങ്കിൽ പുളിയിലേറ്റ് വെന്ത വെള്ളത്തിൽ കുളിച്ചാൽ ശരീര ക്ഷീണവും വേദനയും മാറിക്കിട്ടും. പുളിയില 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ എടുത്ത് അരച്ച് 1 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ദിവസം 3 നേരം വീതം 5ഓ 6ഓ ദിവസം കുടിച്ചാൽ മസൂരി, ലഘുമസൂരി എന്നീ അസുഖങ്ങൾ ശമിക്കും. പുളിയിലയും സമം കറിവേപ്പിലയും ചേർത്ത് തിളപ്പിച്ച വെള്ളം കൊണ്ട് വ്രണം കഴുകുന്നതും ഉണങ്ങിയ പുളിയില പൊടിച്ച് വ്രണത്തിൽ വിതറുന്നതും വ്രണം വേഗം ഉണങ്ങുവാൻ സഹായിക്കും. അർശസിന് പുളിയുടെ പൂക്കൾ ഇടിച്ചു പിഴിഞ്ഞ നീര് 1/2 ഔൺസ് വീതം 2 നേരം കുടിക്കുന്നതും നല്ലതാണ് എന്ന് ഡോക്ടർ കെ രക്തമ പറയുന്നു. പുളിയില കൊണ്ടുണ്ടാകുന്ന പാനീയത്തിന് ശരീരത്തിലെ ഇൻസുലിൻ അളവ് ക്രമപ്പെടുത്തുവാൻ സാധിക്കും. രക്തത്തിലെ ഷുഗർ നില ക്രമപ്പെടുത്തുവാൻ ഇത് ഉത്തമമാണ്. ആർത്തവ സമയത്തെ അസ്വസ്ഥതകൾക്ക് പുളിയില, പപ്പായയില, ഉപ്പ് എന്നിവ ചേർത്ത് കഴിച്ചാൽ എല്ലാ അസ്വസ്ഥതകളും മാറും. സന്ധിവേദന, പേശീവേദന എന്നിവയ്ക്ക് പുളിയില ചേർത്തുണ്ടാക്കുന്ന പാനീയം നല്ലതാണ്. ഈ ഇലയിട്ട് പലരും ചായ ഉണ്ടാക്കി കുടിക്കാറുമുണ്ട്. വിറ്റാമിൻ സി പുളിയിൽ ഉള്ളതുപോലെ പുളിയിലയിലും ധാരാളമായി ഉണ്ട്. ചർമ്മത്തിന് തിളക്കം നൽകുവാനും ത്വക്ക് രോഗങ്ങൾ കുറയ്ക്കുവാനും ചർമ്മത്തിലെ ചുളിവുകൾ, പാടുകൾ എന്നിവ ഇല്ലാതാക്കുവാനും ചെറിയ മുറിവുകൾ, പൊള്ളലിൻ്റെ പാടുകൾ എന്നിവ ഇല്ലാതാക്കാനും പുളിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സഹായിക്കുന്നു. രക്തത്തിലെ കൊളസ്ട്രോൾ നില ക്രമപ്പെടുത്തുവാനും രക്തസമ്മർദ്ദം ഉയരാതെ കാക്കുവാനും പുളിക്ക് കഴിയും. ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. അതുപോലെ മലേറിയ രോഗത്തിനും പുളിയിലെ പ്രതിരോധം തീർക്കുന്നു. മലേറിയയ്ക്ക് കാരണമാകുന്ന പ്രോട്ടോസോൺ പാരസൈറ്റിനെ പ്രതിരോധിക്കാൻ പുളിക്ക് ശക്തിയുണ്ടെന്ന് പറയുന്നു. ചൂട് കൂടുമ്പോഴുണ്ടാകുന്ന സൂര്യാഘാതം തടയുവാൻ വാളൻ പുളി സഹായിക്കുന്നു. പുളിച്ചാറൽ ജീരകം ചേർത്ത് ഉപയോഗിക്കുന്നത് ചൂട് മൂലമുള്ള പ്രശ്നങ്ങൾ തടയുകയും ശരീരത്തെ തണുപ്പിക്കുകയും ചെയ്യും. ശരീരത്തിൻ്റെ അമിത ഭാരം കുറയ്ക്കുവാൻ വാളൻ പുളി സഹായിക്കും. ശരീരത്തിൽ ഫാറ്റിനെ ശേഖരിക്കുന്ന ഒരു എൻസൈം ഉണ്ട്. പുളിയിലയിൽ അടങ്ങിയ ഹൈഡ്രോസിട്രിക് ആസിഡ് അഥവാ HCA അതിനെ തടയുന്നു. അതുകൂടാതെ ന്യൂറോ ട്രാൻസ്മിറ്ററായ സെറോട്ടോണിൻ്റെ അളവ് കൂട്ടുന്നതിനാൽ വിശപ്പ് ഇല്ലാതാക്കാനും സഹായിക്കുന്നു. വാളൻ പുളിയിൽ തയാമിൻ്റെ രൂപത്തിൽ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് നാഡികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു, പേശികളെ ശക്തിപ്പെടുത്തുന്നു. വാളൻ പുളിയിൽ ടാർട്ടാറിക് ആസിഡ്, മാലിക് ആസിഡ്, പൊട്ടാസ്യം ഇവയുണ്ട്. ഇവയെല്ലാം ദഹന വ്യവസ്ഥയെ ആരോഗ്യമുള്ളതാക്കുന്നു. വാളൻ പുളിയുടെ പതിവായ ഉപയോഗവും പുളിങ്കുരുവിൽ അടങ്ങിയിട്ടുള്ള സംയുക്തങ്ങളും അൾസർ വരുന്നത് തടയുന്നു. ഇത് ക്യാൻസറിനും നല്ലതാണ് എന്ന് പറയുന്നു. ജലദോഷം, ആസ്മ, അലർജി എന്നീ പ്രശ്നങ്ങൾക്കും പുളി വളരെ നല്ലതാണ്. നാട്ടറിവുകളും ഡോക്ടർ എസ് നേശമണിയുടെ ഔഷധ സസ്യങ്ങൾ എന്ന ഗ്രന്ഥത്തിലെ അറിവുകളും മറ്റുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പകർന്നു നൽകുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശിക്കുന്നു. നന്ദി.